ഹലോ, ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു ബീറ്റ്റൂട്ട് പച്ചടി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് അതിലേക്ക് ഒരു പച്ചമുളക് റൗണ്ടിൽ കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് വന്നാൽ മാത്രം മതി, ഫ്രൈ ഒന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് മാത്രം വന്നാൽ മതി. നമുക്കിത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. കുക്കായിട്ട് വന്ന ബീട്രൂട്ടിനെ ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് പേസ്റ്റ് പോലെ ആവണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മാത്രം എടുത്താൽ മതി. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. പുളിക്ക് അനുസരിച്ചിട്ടുള്ള തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇൻ കേസ് പുളി കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി തൈര് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്തിന് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കമ്പൈൻ ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി കടുക് വറുത്ത് ചേർക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് ജസ്റ്റ് താളിച്ചെടുക്കാം. ഈ സമയം ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ കടുക് താളിച്ചത് ചൂടോടെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബീട്രൂട്ടിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് പച്ചടി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക്